ആഫ്രിക്കയിലൊക്കെ അവരുടെ കല, രാഷ്ട്രീയം, സമ്പദ് വ്യവസ്ഥ, ആഫ്രിക്കയിലൊക്കെ അവിടുത്തെ മനുഷ്യര് അവരുടെ കല, രാഷ്ട്രീയം, സംസ്കാരം, അവരുടെ സമ്പദ്ഘടനയൊക്കെ ഉയർത്തിക്കൊണ്ടു പോകുന്ന ഇവിടുത്തെ വെളുത്ത സത്യഭാമമാരെ ആഫ്രിക്കയിൽ കൊണ്ട ഇറക്കിയിട്ടല്ല, അവിടെയുള്ള മനുഷ്യർ തന്നെയാണെന്നൊന്നും കൂടി അവരോട് അതൊന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. ഇതുപോലെ എനിക്ക് ഞങ്ങൾക്ക് ആ വാക്ക് ഞങ്ങളുടെ ഹൃദയത്തിൽ ഇങ്ങനെ പ്രകമ്പനം കൊള്ളുകയാണ്. കാക്കയെ പോലെ കറുത്ത ഞങ്ങൾ ഞങ്ങളുടെ അടുത്ത തലമുറയെ എത്ര ഞങ്ങൾ പ്രതിരോധിക്കാൻ പഠിപ്പിക്കണം? ഞങ്ങൾക്ക് ഭയമുണ്ട്. ഞങ്ങൾക്ക് ഇത്തരം ഈ ഇത്തരം സ്ത്രീകൾ ഇവിടെ വന്നിരുന്ന് സമൂഹത്തോട് വീഡിയോ വഴി അവർക്ക് എന്തെങ്കിലും വ്യക്തിപരമാണെങ്കിൽ അവരെന്തുകൊണ്ട് അത് അവരുടെ വീടിനകത്ത് അവർ പാലിച്ചില്ല? എന്തിനത് സമൂഹത്തോട് ഒരു വീഡിയോയിലൂടെ വിളിച്ചു പറയണം? ഇത്രയും അധിക്ഷേപം എന്തിനവർ ഈ വീഡിയോയിലൂടെ വിളിച്ചു പറയണം? അത് പൊതുസമൂഹത്തെ അറിയിക്കാൻ തന്നെയാണ്. അവർക്ക് എത്ര സമൂഹത്തിൽ നിന്ന് ഇതുപോലെ വർണ്ണവെറിയുള്ള എത്ര പേരുടെ പിന്തുണ അവർക്ക് കിട്ടും എന്ന് അവർക്ക് അറിയാൻ താല്പര്യമുണ്ട്. അതിന്റെ ഒരു സർവേ എടുപ്പാണ് അവർ ഇത്തരത്തിലൊരു വീഡിയോ ഇറക്കിയത്. എനിക്ക് സ്വന്തമായിട്ട് അഭിപ്രായം എനിക്ക് വേണ്ട, തീട്ടൂരം വേണ്ട. എന്റെ അഭിപ്രായം ഞാൻ പറയും, എന്റെ അഭിപ്രായം ഞാൻ പറഞ്ഞിരിക്കും. ഇത്തരം അധിക്ഷേപങ്ങൾക്കെതിരെ കലാരംഗത്ത് ഒരു കൂട്ടായ പ്രതിഷേധം, ഒരു പ്രതിരോധം ഉയർന്നു വരേണ്ടതല്ലേ മൻസിയ? നിങ്ങളെ പോലുള്ള ചെറുപ്പക്കാർ ഈ അത്തരം നീക്കങ്ങൾക്ക് മുന്നിൽ നിൽക്കുമോ? തീർച്ചയായിട്ടും ഇത്തരം വിവേചനങ്ങൾക്ക് എതിരെ, അതുപോലെ അനീതിക്കെതിരെ കലാമേഖലയിൽ, പ്രത്യേകിച്ച് ക്ലാസിക്കൽ മേഖലയിലുള്ള എല്ലാ അനീതികൾക്കെതിരെയും ഒരു ഭയപ്പാടോടുകൂടി അല്ലാതെയും ഒരു അവസരം പോകുമോ എന്നുള്ള പേടിയില്ലാതെ മുന്നേറുന്ന അല്ലെങ്കിൽ പ്രതികരിക്കുന്ന ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഇന്ന് നമുക്കുണ്ട്, യുവതലമുറകൾ ഇന്നുണ്ട്. അതുകൊണ്ട് അത്തരം തലമുറയിലാണ് അല്ലെങ്കിൽ അത്തരം വ്യക്തികളിലാണ് പ്രതീക്ഷ. തീർച്ചയായിട്ടും ഇത്തരം സത്യഭാമ ടീച്ചർമാർ ഇനി ഇത്തരം പ്രസ്താവനകൾ, അശ്ലീലമായിട്ടുള്ള പ്രസ്താവനകൾ ഉയർത്താതിരിക്കാനുള്ള എല്ലാവിധ പ്രതിരോധങ്ങളും കലാമേഖലയിൽ സൃഷ്ടിക്കുമെന്ന് തന്നെ ഉറപ്പിച്ച് പറയാവുന്നതാണ്. അതുപോലെ ടീച്ചറോട് എനിക്കൊരു ക്വസ്റ്റ്യൻ, നാട്യശാസ്ത്രത്തിൽ എവിടെയാണ് പെൺകുട്ടികൾ പഠിക്കാൻ പാടില്ല എന്നും വെളുത്ത കുട്ടികൾക്ക് മാത്രമേ നൃത്തം ചെയ്യാൻ പെൺകുട്ടികളല്ലാതെ ആൺകുട്ടികൾ മോഹിനിയാട്ടം കളിക്കാൻ പാടില്ല എന്നും അതിന്റെ സൗന്ദര്യമാണ് അതിന്റെ മാനദണ്ഡം എന്നൊക്കെ നാട്യശാസ്ത്രത്തിൽ പറയുന്നുണ്ടോ എന്നാണ് മൻസിയെ പോലുള്ള കലാകാരന്മാർ ചോദിക്കുന്നത്. എന്താ പറഞ്ഞത്? ക്വസ്റ്റ്യൻ കേട്ടില്ല. അല്ല, ഈ നാട്യശാസ്ത്രത്തിൽ ഈ പുരുഷന്മാർ ഈ മോഹിനിയാട്ടം കളിക്കരുതെന്നും അല്ലെങ്കിൽ അതിന് സൗന്ദര്യമാണ് മാനദണ്ഡം എന്നൊക്കെ പറയുന്നുണ്ടോ എന്നാണ് മനസ്സിൽ ചോദിച്ചത്. അവരൊന്നും അന്നത്തെ കാലത്ത് മോഹിനിയാട്ടം ഒന്നും ഇല്ല ഗോപികൃഷ്ണ. വെറുതെ അവർ നട്ടുവാങ്കം കയ്യിൽ വെച്ചിട്ട് ഒരാൾ കളിച്ചോണ്ടിരിക്കുമ്പോൾ നടന്ന് നട്ടുവാങ്കം ചെയ്യുന്ന ഒരു കാലമുണ്ടായിരുന്നു. നമ്മളാരും കണ്ടിട്ടൊന്നുമില്ല, പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ, അല്ലെങ്കിൽ ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ട്. എഴുതുന്നത് ആരാ? ഇപ്പോഴത്തെ തലമുറ പലരും എഴുതി. ഞങ്ങളൊക്കെ പഠിക്കാൻ ചെന്ന കാലത്ത് എഴുതി വെച്ചിട്ടുള്ള ഓരോ കാര്യങ്ങൾ നമ്മളിതൊന്നും കണ്ടിട്ടില്ല. ചിലർ പറയുന്നത് മോഹിനിയാട്ടമൊക്കെ പണ്ട് ആണുങ്ങളാണ് കളിച്ചോണ്ടിരുന്നതെന്ന്. അപ്പോൾ ആണുങ്ങൾ കളിച്ചോണ്ടിരിക്കുമ്പോൾ അന്നത്തെ കാലത്ത് നിന്ന് സ്വാതിരുന്നാളൊന്നും ഒന്നും എഴുതി വെച്ചിട്ടൊന്നുമില്ലല്ലോ. അതിന് ശേഷമല്ലേ സ്വാതിരുന്നാൾ എഴുതിയിട്ടുള്ളത്, അല്ലെങ്കിൽ രേമൻതമ്പി എഴുതിയിട്ടുള്ള ഓരോ പല പല പാട്ടുകളെടുത്ത് അന്നത്തെ കാലത്ത് കളിച്ചവരുണ്ട്. അപ്പോൾ അതൊന്നുമല്ല ഇവിടുത്തെ വിഷയം. അല്ല, ഇതേപോലത്തെ സത്യഭാമമാർ ഇനി ഉണ്ടാവരുത്, അങ്ങനെ പറയാനുള്ള ഒരു അവസരം ഉണ്ടാവരുതെന്ന് പറയാനായിട്ട് ഞങ്ങൾ കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ കാര്യങ്ങൾ ഞങ്ങൾ പറയൂലേ കലാകാരന്മാർ? അതെന്താ പറയാൻ പാടില്ല എന്ന് വല്ല നിയമമുണ്ട? നമ്മളൊരു വ്യക്തി ഹത്യ ചെയ്തിട്ടില്ല, ഒരു ജാതി മതം പറഞ്ഞിട്ടില്ല. പിന്നെ എന്തിനാണ് ഇവർക്കൊക്കെ ഇത്ര പ്രശ്നം? ഇവര് പറയണ രാമകൃഷ്ണനെയാണ് പറഞ്ഞതെന്ന് ധന്യ പറയുമ്പോ നിങ്ങൾ അത് അങ്ങ് ഉറപ്പിച്ചു പോയി കേസ് കൊടുക്കൂ. ധന്യേ കേസ് കൊടുക്കുന്നത് കേസുകൾക്ക് വേണ്ടിയാണ്. കോടതികൾ കൊടുക്കുമ്പോ ഞാനും എന്താ മിണ്ടാതിരിക്കും? കൊണ്ട് കൊടുക്ക്. കോടതിക്ക് എന്താ വേണ്ട തെളിവ്? തെളിവാണ് കോടതിക്ക് വേണ്ടത്. അത് തന്നെ നടപടി സ്വീകരിക്കട്ടെ. അതായിക്കോട്ടെ, കോടതി നടപടി സ്വീകരിക്കട്ടെ. സ്വീകരിക്കും, ആയിക്കോട്ടെ. നിങ്ങൾ തീരുമാനിക്കണല്ലേ. ഞാൻ രാമകൃഷ്ണനെയാണ് പറഞ്ഞത്, ധന്യ അങ്ങ് തീരുമാനിക്കുന്നതല്ലേ.